Hi students, Kernoff map aanu indu nammal discuss cheynathu. Appo k map nammal kazhinja class ile boolean expressions ine complicated boolean expressions ine boolean relations ubhayichonde simplify cheynathu parnittundayirunnu. Or example nammal cheyittullu, kooduthal examples ningal kandathi cheyya ketto, kaaranam ningal computer il oru paadu simplification workout cheyathaanu. Okay, adhe pole thanne boolean expressions simplify cheyanulla mattoru tool aanu K map, Kernoff map. This is what you have done. K map is another tool to simplify complicated Boolean expressions. Two variable K map, three variable K map. We will discuss it. It is another tool to simplify Boolean algebra. This K map is truth table and constructed. K map is constructed on the basis of truth table. Two variable K map, three variable K map. Okay, okay, four variable k map vare nangal cheyittundu. Okay, appo aadyam two variable k map nokkam. Enikku ivide oru truth table thannittund, oru two variable truth table aanu. Four set of inputs aanu undava, 0 0 output 0 aanu kittunnathu, 0 1 output 0 aanu kittunnathu, 1 0 output 1 aanu, 1 1 output 1 aanu. Ingane oru truth table thannittund. Appo ee truth table n anusarichittu oru k map set cheyanam. Appo k map nokki okku, k map ile where are two rows and two columns? Two rows and two columns. Rows in the heading A bar A. That is the order. A bar A. That is complemented formula A. A bar. That is A. That is the row. Columns B bar B. Now we look at the fundamental product. A bar B bar is the fundamental product. Right? A bar B is the fundamental product. Here is AB bar and the fundamental product. Here is AB and the fundamental product. Okay, row into column. We will look at the fundamental product in positions. Here is the fundamental product express. 0 is complemented express. A bar B bar. A bar B bar is corresponding to output 0. A bar B bar 0. A bar B and B1 is uncomplemented. A bar B. A bar B 0. A bar B. Okay. A bar B. Okay. A bar B 0. Okay. A bar B and the 0. Okay. A B bar. A B bar. A B bar is 1. Fundamental product A B bar 1. Output is 1. അടുത്തത് AB. AB എത്രയാണ്? 1 ആണ്. ഓക്കേ. അപ്പോൾ നോക്കുക ഇതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ എന്താ ചെയ്തത്? ഹിയർ കറസ്പോണ്ടിങ് ടു ദ ഫണ്ടമെന്റൽ പ്രോഡക്റ്റ്സ് ഫോർ ആൻ ഔട്ട്പുട്ട് 1. അല്ലേ? ഔട്ട്പുട്ട് 1 കിട്ടുന്ന ഫണ്ടമെന്റൽ പ്രോഡക്റ്റ്സ് ന് കറസ്പോണ്ടിങ് ആയിട്ട് എന്റർ 1 ഇൻ ദ കെ മാപ്പ്. അല്ലേ? അവിടെ നമ്മൾ എന്ത് ചെയ്യാ? 1 കൊടുക്കുക. ഫണ്ടമെന്റൽ പ്രോഡക്റ്റ് 1 കിട്ടുന്ന ഔട്ട്പുട്ടുകൾക്ക് അല്ലേ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ആ പൊസിഷൻസിൽ കെ മാപ്പിൽ 1 കൊടുക്കുക. ആൻഡ് സീറോസ് ഫോർ ദ റിമൈനിങ് സ്പേസ്. മറ്റ് സ്പേസുകൾ 1 കിട്ടാത്ത അല്ലേ അതായത് 0 കിട്ടുന്ന സ്പേസ് അവിടെ നമ്മൾ എന്ത് കൊടുക്കുക? സീറോസും കൊടുക്കുക. ഇതാണ് ഒരു 2 വേരിയബിൾ കെ മാപ്പ്. ഇതേപോലെ നമുക്ക് 3 വേരിയബിൾ കെ മാപ്പ് ഒന്ന് നോക്കാം. 3 വേരിയബിൾ കെ മാപ്പിന് ഒരു എക്സാമ്പിൾ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഒരു ട്രൂത്ത് ടേബിൾ തന്നിരിക്കുന്നു. നമുക്കറിയാലോ 3 വേരിയബിൾസ് ആവുമ്പോൾ 8 സെറ്റ്സ് ഇൻപുട്ട് ആണ് വരിക. 0 0 0 0 0 1 0 1 0 0 1 1 1 0 0 1 0 1 1 1 0 1 1 1 അങ്ങനെ 8 സെറ്റ് ഇൻപുട്ടുകളാണ്. അപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ എക്സാമ്പിളിൽ ഓരോന്നിനും കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഔട്ട്പുട്ടുകൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഔട്ട്പുട്ട് ഹൈ അല്ലെങ്കിൽ 1 കിട്ടുന്നത് നോക്കുക. 0 1 0 ൽ 1 കിട്ടുന്നുണ്ട്. 0 1 1 ന് 1 കിട്ടുന്നുണ്ട്. 1 0 1 ന് 1 കിട്ടുന്നുണ്ട്. 1 1 1 ന് 1 കിട്ടുന്നുണ്ട്. ബാക്കിയെല്ലാം 0 ആണ്. 4 1 4 ഉം 0 ഉം ഔട്ട്പുട്ട് ആയിട്ട് കിട്ടുന്നു. ഇനി ഇവിടെ 3 വേരിയബിൾ കെ മാപ്പിന്റെ ഒരു ഫ്രെയിം നോക്കുക ആദ്യം. ഇവിടെ 4 കോളംസും സോറി 4 റോസും 2 കോളംസും ആണുള്ളത് അല്ലേ? ആ കോളം നെയിംസ് ശ്രദ്ധിക്കുക. ആ ഓർഡർ മാറരുത്. എ ബാർ ബി ബാർ, എ ബാർ ബി, എ ബി, എ ബി ബാർ. ഇതാണ് റോകളുടെ നെയിം. ഇനി കോളങ്ങളുടെ നെയിം നോക്കുക. സി ബാറും സിയും. ഓക്കെ, നേരത്തെ എ ബാറും എയും ആയിരുന്നു റോ നെയിംസ്, ബി ബാറും ബിയും ആയിരുന്നു കോളം നെയിംസ് ടു വേരിയബിൾ കെ മാപ്പിൽ. ഇവിടെ എ ബാർ ബി ബാർ, എ ബാർ ബി, എ ബി, എ ബി ബാർ. ഇതാണ് 4 റോസ്. അത് ഓർഡർ മാറരുത്. പിന്നെ കോളം സി ബാറും സിയുമാണ്. ഓക്കെ, ഇനി നോക്കുക. നമ്മൾ നേരത്തെ ടു വേരിയബിൾ കെ മാപ്പിൽ ചെയ്തതുപോലെ തന്നെ ഔട്ട്പുട്ട് 1 കിട്ടുന്ന കറസ്പോണ്ടിങ് ഫണ്ടമെന്റൽ പ്രൊഡക്ട്സിന് നമ്മൾ 1 എന്ന് കൊടുക്കുന്നു, ബാക്കിയുള്ളതിന് 0 എന്ന് കൊടുക്കുന്നു. അതാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്.
അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ഇവിടെ ഈ ഇതിനെ എ ബി സി ഈ ഇൻപുട്ടിൽ നമുക്ക് ഫണ്ടമെൻ്റൽ പ്രൊഡക്റ്റ് മെത്തേഡിൽ എങ്ങനെ എക്സ്പ്രസ് ചെയ്യാം, സീറോകളായതുകൊണ്ട് എല്ലാം കോംപ്ലിമെൻറ്റഡ് ആവും അല്ലേ. എ ബാർ ബി ബാർ സി ബാർ, എ ബാർ ബി ബാർ സി ബാറിന് ഔട്ട്പുട്ട് സീറോ ആണ് കിട്ടുന്നത്. അപ്പോൾ എ ബാർ ബി ബാർ സി ബാർ സീറോ കണ്ടോ. ഇനി അടുത്ത് നോക്ക്, എ ബാർ ബി ബാർ സി അല്ലേ, എ ബാർ ബി ബാർ സി അതിനെത്രയാണ് നമുക്ക് കിട്ടുന്നത്, അതിന് എ ബാർ ബി ബാർ സി അതിന് സീറോ ആണ് കിട്ടുന്നത് അല്ലേ, അതിനും സീറോ ആണ് കിട്ടുന്നത്. ഓക്കെ, ഇനി അടുത്ത് നോക്ക്, എ ബാർ ബി സി ബാർ, എ ബാർ ബി സി ബാർ വൺ ആണ് കിട്ടുന്നത് അല്ലേ. അടുത്തത് എ ബാർ ബി സി, ഇതാ എ ബാർ ബി സി വൺ ആണ് അല്ലേ. പിന്നെ എ ബി ബാർ സി ബാർ അല്ലേ, എ ബി ബാർ സി ബാർ അതാണ്, എ ബി ബാർ സി ബാർ അതിനെത്രയാണ്, സീറോ ആണ് കണ്ടോ, സീറോ. എ ബി ബാർ സി ബാറിന് സീറോ. അടുത്തത് എ ബി ബാർ സി വൺ ആണ്, വൺ കണ്ടോ, എ ബി ബാർ സി വൺ ആണ്. അങ്ങനെ നമ്മൾ അങ്ങനെ നോക്കുകയാണ്. അടുത്തത് എ ബി സി ബാർ സീറോ ആണ്, എ ബി സി ബാർ, എ ബി സി ബാർ സീറോ ആണ്. ഇതിനേക്കാളും നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ് എ ബി സി വൺ ആണ്, ഇതാ എ ബി സി വൺ ആണ്. ഓക്കെ, അപ്പോൾ നാല് ഹൈ ഔട്ട്പുട്ടുകൾ. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ വണ്ണ് ഔട്ട്പുട്ട് കിട്ടുന്ന കറസ്പോണ്ടിങ് ഫണ്ടമെൻ്റൽ പ്രൊഡക്റ്റുകൾക്ക് കെ മാപ്പിൽ വൺ എന്ന് എൻ്റർ ചെയ്തു, ബാക്കിയുള്ളതിന് സീറോ എന്ന് കൊടുത്തു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ത്രീ വാരിയബിൾ കെ മാപ്പ് ഉണ്ടാക്കുന്നത്, നമ്മളൊരു എക്സാമ്പിൾ ഉപയോഗിച്ചുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഈ റോകളുടെയും കോളങ്ങളുടെയും പേരുകൾ ആ ഓർഡർ തന്നെ ആയിരിക്കണം. അത് ടു വാരിയബിളിലാണെങ്കിൽ റോസിൻ്റെ നെയിംസ് എങ്ങനെയൊക്കെയാണ് വരുന്നത്, എ ബാർ എ, കോളംസ് ബി ബാർ ബി. ഓക്കെ, ഇവിടെ ത്രീ വാരിയബിൾ കെ മാപ്പിലാണെങ്കിൽ റോസ് എ ബാർ ബി ബാർ, എ ബാർ ബി, എ ബി എ ബി ബാർ, കോളംസ് സി ബാർ സി, ആ ഒരു ഓർഡർ ഒരിക്കലും മാറരുത്. ഓക്കെ, ഇനി ഇത് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് നമുക്ക് ബൂലിയൻ എക്സ്പ്രഷൻസ് സിംപ്ലിഫൈ ചെയ്യാൻ സാധിക്കുക എന്ന് നോക്കാം. സിംപ്ലിഫിക്കേഷൻ ഓഫ് ബൂലിയൻ എക്സ്പ്രഷൻ യൂസിങ് കെ മാപ്പ് പറയുന്നതിന് മുൻപായിട്ട് ഫോർ വാരിയബിൾ കെ മാപ്പിൻ്റെ ഫ്രെയിം കൂടി ഒന്ന് അറിയണം. ഇവിടെ ഫോർ വാരിയബിൾ കെ മാപ്പ് എ ബി സി ഡി നാല് വാരിയബിൾസാണ് ഇൻപുട്ടിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ട്രൂത്ത് ടേബിൾ ഉണ്ടാവും, ട്രൂത്ത് ടേബിളിന് കറസ്പോണ്ടിങ് ആയിട്ടായിരിക്കും നമ്മൾ കെ മാപ്പ് ഉണ്ടാക്കുക. പക്ഷേ ഇവിടെ 16 സെറ്റ് ഇൻപുട്ടുകൾ വരും അല്ലേ, അപ്പോൾ അതുകൊണ്ട് വലിയൊരു ട്രൂത്ത് ടേബിൾ ആയിരിക്കും. അത് ഞാൻ ഇവിടെ തൽക്കാലം വരച്ചിട്ടില്ല, പകരം കെ മാപ്പ് മാത്രമാണ് കാണിച്ചിട്ടുള്ളത്. കെ മാപ്പിനൊരു ഫോർ വാരിയബിൾ കെ മാപ്പിനൊരു എക്സാമ്പിളാണ് കാണിച്ചിട്ടുള്ളത്. ഇവിടെ നോക്കുക, നാല് റോസും നാല് കോളംസും ആവും ഉണ്ടാവുക. നമ്മൾ ടു വാരിയബിൾ കെ മാപ്പിൽ രണ്ട് റോസും രണ്ട് കോളം ആയിരുന്നു, പിന്നെ ത്രീ വാരിയബിൾ കെ മാപ്പിൽ ഫോർ റോസും രണ്ട് കോളംസും ആയിരുന്നു. ഇവിടെ ഫോർ വാരിയബിൾ കെ മാപ്പിനെ സംബന്ധിച്ചിടത്തോളം നാല് റോസും നാല് കോളംസും ആണ്. ഓക്കെ, ആ റോസിൻ്റെയും കോളംസിൻ്റെയും പേര് ഓർഡർ തന്നെ മനസ്സിലാക്കണം. എ ബാർ ബി ബാർ, എ ബാർ ബി, എ ബി എ ബി ബാർ, ഇതാണ് നാല് റോസ്. സി ബാർ ഡി, സി ഡി, സി ഡി ബാർ, ഇതാണ് നാല് കോളംസ്. ഓക്കെ, ഇനി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒരു ബൂലിയൻ എക്സ്പ്രഷൻ തന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ പിന്നെ ഒരു ട്രൂത്ത് ടേബിൾ തന്നിട്ടുണ്ടാവും. അപ്പോൾ ആ ട്രൂത്ത് ടേബിളിൽ പിന്നെ ഹൈ ഔട്ട്പുട്ട് വരുന്ന ഫണ്ടമെൻ്റൽ പ്രൊഡക്റ്റുകൾക്ക് കറസ്പോണ്ടിങ് ആയിട്ട് നമ്മൾ എന്ത് എൻട്രി ചെയ്യുക, വൺ എൻട്രി ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ ഞാൻ വെറുതെ അവിടെ ട്രൂത്ത് ടേബിളൊന്നും കാണിച്ചിട്ടില്ല, ഞാൻ വെറുതെ ഒരു എക്സാമ്പിൾ കൊടുത്തിരിക്കുകയാണ്. ഇവിടെ എ ബാർ ബി ബാർ സി ബാർ ഡി എന്ന് പറയുന്ന ഇൻപുട്ടിൽ ഹൈ ഔട്ട്പുട്ടാണ്, എ ബാർ ബി ബാർ സി ഡി എന്ന് പറയുന്ന ആ ഇൻപുട്ടിൽ ഫണ്ടമെൻ്റൽ പ്രൊഡക്റ്റ് അല്ലേ, അവിടെ നമുക്ക് വൺ ആണ് ഔട്ട്പുട്ട്. അങ്ങനെ വൺ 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 ഒരു നാലും എട്ട് സെറ്റ് ഇൻപുട്ടുകളിൽ വണ്ണ് കിട്ടുന്നതായിട്ട് ഞാൻ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ഫോർ വാരിയബിൾ കെ മാപ്പ് കാണിക്കുക. ഓക്കെ, ഇനി ഈ ഫോർ വാരിയബിൾ കെ മാപ്പ് ആയിക്കോട്ടെ, ത്രീ വാരിയബിൾ കെ മാപ്പ് ആയിക്കോട്ടെ, ടു വാരിയബിൾ കെ മാപ്പ് ആയിക്കോട്ടെ, അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ബൂലിയൻ എക്സ്പ്രഷൻസ് സിംപ്ലിഫൈ ചെയ്യാം. ഫോർ വാരിയബിൾസ് വരുന്ന ഒരു ബൂലിയൻ എക്സ്പ്രഷനെ സിംപ്ലിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫോർ വാരിയബിൾ കെ മാപ്പ് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. ത്രീ വാരിയബിൾസ് വരുന്ന ഒരു ബൂലിയൻ എക്സ്പ്രഷനെ സിംപ്ലിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ത്രീ വാരിയബിൾ കെ മാപ്പും, ടു വാരിയബിൾസ് വരുന്ന ഒരു ബൂലിയൻ എക്സ്പ്രഷനെ സിംപ്ലിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ടു വാരിയബിൾ കെ മാപ്പുമാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ സിംപ്ലിഫിക്കേഷൻ പറയുന്നതിന് മുൻപായിട്ട് പെയർ, ക്വാഡ്, ഒക്ടറ്റ് ഈ മൂന്ന് സംഗതികൾ എന്താണ് എന്നറിയണം. ഓക്കെ, അപ്പോൾ അത് നമുക്ക് നോക്കാം. പെയർ, ക്വാഡ്, ഒക്ടറ്റ് ഇത് മൂന്നും അറിഞ്ഞാൽ മാത്രമാണ് നമുക്ക് കെ മാപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഒരു ബൂലിയൻ എക്സ്പ്രഷനെ സിംപ്ലിഫൈ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ ആദ്യം ഞാൻ പെയർ എന്താണെന്ന് പറയുകയാണ്. ഇവിടെ നോക്ക്, പെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു അഡ്ജസൻ്റ് വൺസിൻ്റെ ഗ്രൂപ്പാണ്, രണ്ട് സമീപത്തുള്ള രണ്ട് വൺസുകളുടെ ഗ്രൂപ്പ്. അത് ഹൊറിസോണ്ടലി ആവാം, വെർട്ടിക്കലി ആവാം. അപ്പോൾ നോക്ക്, ഇവിടെ രണ്ട് വണ്ണുകൾ നോക്ക്, അഡ്ജസൻറ്റ് വണ്ണുകളാണ്, ഇങ്ങനെ ഹൊറിസോണ്ടലി വരുന്നുണ്ട്. അപ്പോൾ അത് പെയറാണ്, ഇവിടെതാ ഇത് പെയറാണ്. ഓക്കെ, ഇത് വെർട്ടിക്കലിയാണ്, ഇത് ഹൊറിസോണ്ടലിയാണ് നമ്മൾ ഗ്രൂപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ
ഇങ്ങനെ വരുന്ന ഈ ഗ്രൂപ്പിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പെയർ എന്ന് പറയുന്നത്. പെയർ ഓഫ് വൺസ് ഹൊറിസോണ്ടലി അഡ്ജസൻറ്റ് ആൻഡ് വെർട്ടിക്കലി അഡ്ജസൻറ്റ് സെൽസ്. ഹൊറിസോണ്ടലി ഓർ വെർട്ടിക്കലി അഡ്ജസൻറ്റ് വൺസിനെയാണ് നമ്മൾ പെയർ എന്ന് പറയുന്നത്. ഇവിടെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഒരു പെയറിൽ നിന്ന് ഒരു വാരിയബിളിനെ നമുക്ക് എലിമിനേറ്റ് ചെയ്ത് കളയാം. അതായത് പെയർ നോക്കുക, പെയറിൽ ഏതെങ്കിലും ഒരു വാരിയബിള് കോംപ്ലിമെൻറ്റഡ് ആൻഡ് അൺകോംപ്ലിമെൻറ്റഡ് ഫോമിൽ വരുന്നുണ്ടാവും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇതാ, ഈ ഇതൊരു പെയറാണ്. അപ്പോൾ ഇതിൽ നോക്കി നോക്ക്, ഒരു ഫണ്ടമെൻ്റൽ പ്രൊഡക്റ്റ് ആണ് എ ബാർ ബി ബാർ സി ബാർ ഡി, മറ്റൊന്നാണ് എ ബാർ ബി ബാർ സി ഡി. ഓക്കെ, അപ്പോൾ അതിനകത്ത് നോക്ക്, സി ബാർ സി എന്ന് പറയുന്ന രണ്ട് ഈ വാരിയബിള് കോംപ്ലിമെൻറ്റ് ഫോമിലും വരുന്നുണ്ട് അൺകോംപ്ലിമെൻറ്റ് ഫോമിലും വരുന്നുണ്ട് അല്ലേ. കോംപ്ലിമെൻറ്റ് ഫോമിലും വരുന്നുണ്ട് അൺകോംപ്ലിമെൻറ്റ് ഫോമിലും വരുന്നുണ്ട്. അതിനെ വേണമെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. അതായത് ബൂലിയൻ എക്സ്പ്രഷനിൽ ശരിക്കും ഇങ്ങനെ ഒരു ടേം ഉണ്ടാവണം, എ ബാർ ബി ബാർ സി ബാർ ഡി പ്ലസ് എ ബാർ ബി ബാർ സി ഡി എന്ന് പറയുന്നൊരു ടേം ഉണ്ടാവും. ആ ടേമിൽ നിന്ന് നമുക്ക്, ആ രണ്ട് ടേമിൽ നിന്ന് നമുക്ക് സി ബാർ കൊണ്ട് ഒഴിവാക്കിയിട്ട് പകരം എന്ത് എഴുതിയാൽ മതി? എ ബാർ ബി ബാർ ഡി പ്ലസ് എ ബാർ ബി ബാർ ഡി എന്ന് എഴുതിയാൽ മതി. ഓക്കെ, നോക്ക്, എ ബാർ ബി ബാർ സി ബാർ ഡി പ്ലസ് എ ബാർ ബി ബാർ സി ഡി ആണ്. ആ സി പ്ലസ് സി ബാർ അല്ലേ നമുക്ക് ഒഴിവാക്കി, അത് നമുക്ക് എലിമിനേറ്റ് ചെയ്ത് കളഞ്ഞിട്ട് ബാക്കി എന്ത് എഴുതാം? എ ബാർ ബി ബാർ ഡി പ്ലസ് ബാക്കി എന്താണ്? എ ബാർ ബി ബാർ ഡി എന്നാക്കിയിട്ട് നമുക്ക് എഴുതാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. ഞാൻ അതേമാതിരി ഇവിടെ നോക്ക്, എ ബി സി ബാർ ഡി ബാറും എ ബി ബാർ വൺ എ ബി ബാർ സി ബാർ ഡിയും ആണ് രണ്ട് ഫണ്ടമെൻ്റൽ പ്രൊഡക്റ്റ് ആയിട്ട് എഴുതുമ്പോൾ അല്ലേ. അതിനകത്ത് ബിയും ബി ബാറും നമുക്ക് ഒഴിവാക്കി കളയാം, കാരണം കോംപ്ലിമെൻറ്റ് ഫോമിലും വരുന്നുണ്ട് അൺകോംപ്ലിമെൻറ്റ് ഫോമിലും വരുന്നുണ്ട്. ഒഴിവാക്കിയിട്ട് നമുക്ക് എ സി ബാർ ഡി ബാർ പ്ലസ് എ സി ബാർ ഡി ബാർ ആയിട്ട് അത് ചുരുങ്ങും. പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഒരു വാരിയബിളിനെ കോംപ്ലിമെൻ്റ് ആൻഡ് അൺകോംപ്ലിമെൻറ്റ് ഫോമിൽ വരുന്ന വാരിയബിളിനെ നമുക്ക് എലിമിനേറ്റ് ചെയ്ത് കളയാം എന്നുള്ളതാണ്. അപ്പോൾ അതാണ് പെയറിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ ക്വാഡ് എന്താണെന്ന് അറിയണം. ക്വാഡ് ക്വാഡ് എന്ന് പറയുമ്പോൾ എന്താണ്? ഫോർ വൺസിൻ്റെ ഗ്രൂപ്പാണ് ക്വാഡ്. അത് എൻഡ് ടു എൻഡ് ആവാം. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഇവിടെ കാണിക്കാം. ഇതാ ഇവിടെ നോക്കി നോക്ക്, എൻഡ് ടു എൻ ഫോർ വൺസ് അഡ്ജസൻറ്റ് വൺസ് ഇങ്ങനെയാവാം. ഹൊറിസോണ്ടലി ആവാം, ഈ പറയുന്ന പോലെ വെർട്ടിക്കലി ആവാട്ടോ, വേണമെങ്കിൽ ഇവിടെയും ഇവിടെയും വൺ ആണെങ്കിൽ ഇതെങ്ങനെ നമുക്ക് ക്വാഡ് ഉണ്ടാക്കാം അല്ലേ. അപ്പോൾ നോക്ക്, ഗ്രൂപ്പ് ഓഫ് ഫോർ വൺസ് ദാറ്റ് ആർ എൻഡ് ടു എൻഡ് ഓർ ഇൻ ദ ഫോം ഓഫ് എ സ്ക്വയർ, അല്ലെങ്കിൽ സ്ക്വയർ ഫോമിലാവാം. അതായത് ഇങ്ങനെയാവാം, എൻഡ് ടു എൻഡ്, എൻഡ് ടു എൻഡ് ഫോർ വൺസിൻ്റെ അഡ്ജസൻറ്റ് വൺസിൻ്റെ ഗ്രൂപ്പ്, അല്ലെങ്കിൽ സ്ക്വയർ ഫോമിൽ. ഇപ്പോൾ നോക്ക്, ഇവിടെ ഇങ്ങനെ വരുന്നുണ്ട് ഇത് രണ്ട് വണ്ണുകൾ, ഇങ്ങനെയാക്കാം. ഓക്കെ, അപ്പം ഇങ്ങനെ എൻഡ് ടു എൻഡോ അല്ലെങ്കിൽ സ്ക്വയറിൻ്റെ രൂപത്തിലോ വരുന്ന അഡ്ജസൻറ്റ് വൺസിനെ നമ്മൾ പറയുന്ന പേരാണ് ക്വാഡ്. ക്വാഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിയുക? ക്വാഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് വാരിയബിൾസ് കോംപ്ലിമെൻ്റ് ആൻഡ് അൺകോംപ്ലിമെൻറ്റ് ഫോമിൽ വരുന്നതായിട്ട് കാണാം. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഇതൊരു ക്വാഡാണ്. അപ്പോൾ അതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നോക്ക്, ഇവിടെ ഇതാ സിയും സി ബാറും കോംപ്ലിമെൻ്റ് ആൻഡ് അൺകോംപ്ലിമെൻറ്റ് ഫോമിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ബിയും ബി ബാറും കോംപ്ലിമെൻ്റ് ആൻഡ് അൺകോംപ്ലിമെൻറ്റ് ഫോമിൽ വരുന്നുണ്ട് അല്ലേ. അപ്പോൾ അതിനൊക്കെ ഒഴിവാക്കിയിട്ട് ജസ്റ്റ് പിന്നെയുള്ള വാരിയബിൾസ് ഏത് മാത്രമേ ഉള്ളൂ? എയും ഉണ്ട്, അതേപോലെ തന്നെ സിയും ഉണ്ട് അല്ലേ. അപ്പോൾ അതിന് മൊത്തം നമുക്ക് എങ്ങനെ എഴുതാൻ വേണ്ടി പറ്റും? എ സി എന്ന് എഴുതിയാൽ മതി. പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ. എ സി എന്ന് എഴുതിയാൽ മതി, ബാക്കിയുള്ള വാരിയബിൾസിനെ ഒക്കെ നമുക്ക് എലിമിനേറ്റ് ചെയ്ത് കളയാം. നേരത്തെ പെയറിൽ നമ്മൾ കണ്ടതാണല്ലോ, ഇവിടെ സിയും സി ബാറും ആയിരുന്നു ഒറ്റ വാരിയബിൾ നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കി എ ബാർ ബി ബാർ ഡി എന്നങ്ങോട്ട് എഴുതിയാൽ മതി, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ക്വാഡിൽ നിന്ന് രണ്ട് വാരിയബിൾസ് നമുക്ക് എലിമിനേറ്റ് ചെയ്ത് കളയാൻ പറ്റും. ഓക്കെ, ഇനി ഒക്ടറ്റാണ്. ഒക്ടറ്റിൻ്റെ പ്രത്യേകത ഇതേപോലെ തന്നെ എന്താണ്? എയ്റ്റ് വൺസിൻ്റെ അല്ലേ, ഗ്രൂപ്പ് ഓഫ് അഡ്ജസൻറ്റ് എയ്റ്റ് വൺസ് നോക്കുക. ക്വാഡ് എന്താണ്? ഗ്രൂപ്പ് ഓഫ് ഫോർ വൺസ് ദാറ്റ് ആർ എൻഡ് ടു എൻഡ് ഓർ ഇൻ ദ ഫോം ഓഫ് എ സ്ക്വയർ. ഹിയർ ടു വാരിയബിൾസ് ആൻഡ് ദർ കോംപ്ലിമെൻറ്റ്സ് ക്യാൻ ബി എലിമിനേറ്റഡ് ഫ്രം ബൂലിയൻ ഇക്വേഷൻ എന്നുള്ളതാണ്. ഇനി ഒക്ടറ്റ് നോക്കുക, ഗ്രൂപ്പ് ഓഫ് അഡ്ജസൻറ്റ് എയ്റ്റ് വൺസ് ഇൻ ദ ഫോം ഓഫ് എ റെക്റ്റാങ്കിൾ. റെക്റ്റാങ്കിൾ ഫോമിലുള്ള എയ്റ്റ് അഡ്ജസൻറ്റ് വൺസ് ആണ് അല്ലേ. അപ്പോൾ നോക്ക്, ഇതാ നോക്ക്, ഒരു റെക്റ്റാങ്കിൾ ഫോമിൽ നോക്ക് എട്ട് വൺസ് വന്നിരിക്കുന്നു അല്ലേ. അതെന്താണ്? ഒക്ടറ്റാണ്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിയോ? ഇവിടെ മൂന്ന് വാരിയബിൾസ് കോംപ്ലിമെൻ്റ് ആൻഡ് അൺകോംപ്ലിമെൻറ്റ് ഫോമിൽ വരുന്നതായിട്ട് കാണാം. അപ്പോൾ നോക്ക്, ബിയും ബി ബാറും വരുന്നുണ്ട് അല്ലേ, പിന്നെ സിയും സി ബാറും വരുന്നുണ്ട് അല്ലേ, പിന്നെ ഡിയും ഡി ബാറും വരുന്നുണ്ട്. ഈ മൂന്നിനെ ഒഴിവാക്കാം. അപ്പോൾ ഈ നാല് പിന്നെ ഈ ഒക്ടറ്റിൽ നിന്ന് ഒക്ടറ്റ് നമ്മൾ ഒറ്റ വാരിയബിൾ മാത്രമേ അവശേഷിക്കുള്ളൂ. ഏത് മാത്രം എല്ലാറ്റിനും എലിമിനേറ്റ് ചെയ്തിട്ട് ലാസ്റ്റ് എ മാത്രമാണ് ഇവിടെ അവശേഷിക്കുക. അപ്പോൾ ഇതിനെ മൊത്തം അല്ലേ, ഇത് ശരിക്കും എഴുതുമ്പോൾ വലിയൊരു ബൂലിയൻ എക്സ്പ്രഷനാണ് ശരിക്കും. എ ബി സി ബാർ ഡി ബാർ പ്ലസ് എ ബി സി ബാർ ഡി പ്ലസ് എ ബി സി ഡി പ്ലസ് എ ബി സി ഡി ബാർ പ്ലസ് എ ബി ബാർ സി ബാർ ഡി ബാർ പ്ലസ് എ ബി ബാർ സി ബാർ ഡി പ്ലസ് എ ബി ബാർ സി ഡി പ്ലസ് എ ബി ബാർ സി ഡി ബാർ ആണ് ഇത് ശരിക്കും. പക്ഷേ
അതിനെ മൊത്തം ഒറ്റയടിക്ക് സിംപ്ലിഫൈ ചെയ്തിട്ട് നമുക്ക് ദാറ്റ് ഇസ് ഈക്വൽ ടു എത്രയാണ്? എ ആണ്. കാരണം ബി ബി ബാർ പോയി, സി സി ബാർ പോയി, ഡി ഡി ബാർ പോയി, അവശേഷിക്കുന്നത് എ മാത്രമാണ്. അപ്പോൾ അങ്ങനെ ഒറ്റയടിക്ക് നമുക്ക് അല്ലേ മൂന്ന് വേരിയബിൾസിനെയും അവയുടെ കോംപ്ലിമെൻറ്റുകളൊക്കെ നമുക്ക് എലിമിനേറ്റ് ചെയ്യാം ഒക്ടെ ടു ഉപയോഗിച്ചുകൊണ്ട്. അപ്പോൾ നമ്മളൊരു കെ മാപ്പ്, ആദ്യം ഒരു ട്രൂത്ത് ടേബിൾ നമുക്ക് തന്നിരിക്കുന്നു. ആ ട്രൂത്ത് ടേബിൾ അനുസരിച്ചിട്ട് നമ്മളൊരു കെ മാപ്പ് ഉണ്ടാക്കുന്നു. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? പേര് കണ്ടെത്തുക, ക്വാഡ് കണ്ടെത്തുക, ഒക്ടെറ്റ് ഒക്ടെറ്റ് കണ്ടെത്തുക, എന്നിട്ട് മാക്സിമം വേരിയബിൾസിനെ എലിമിനേറ്റ് ചെയ്ത് കളഞ്ഞാൽ നമ്മുടെ ആ വലിയ ബൂലിയൻ എക്സ്പ്രഷൻ അല്ലേ അതെന്തായത് എന്തായി പോവും, വളരെ സിംപ്ലിഫൈഡ് ഫോമിലേക്ക് വരും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പേറും ക്വാഡും ഒക്ടെറ്റും നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ഉപയോഗിച്ചുകൊണ്ട് ഒരു ബൂലിയൻ എക്സ്പ്രഷൻ സിംപ്ലിഫൈ ചെയ്യുന്നതിന് ഒരുപാട് ഉദാഹരണങ്ങൾ നിങ്ങൾ കമ്പ്യൂട്ടറിൻ്റെ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. എന്നാലും നമുക്ക് ഒരു ഒന്ന് രണ്ട് എക്സാമ്പിൾസ് ഒക്കെ ചെയ്ത് നോക്കണം. ആ എക്സാമ്പിൾ വരുന്ന വീഡിയോയിൽ നമുക്ക് ചെയ്യാം. താങ്ക് യു.